Hi guys, welcome to today's video. അപ്പോൾ ഇന്നലെ നമ്മൾ വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യൽ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിളായിട്ട് എങ്ങനെ കട്ട്ലേറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ എൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഇതവിടെ 3 പൊട്ടാറ്റോ പുഴുങ്ങിയിട്ട് ചെറിയ പീസസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടി വേവിച്ച് വെച്ചത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിവിടെ എത്ര എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാമെന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു ബൗൾ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനൊപ്പം ചില്ലിയും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ട സാധനങ്ങൾ. നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓയിലൊന്ന് ഹീറ്റ് ആവാൻ വേണ്ടി നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഓയിലൊന്ന് ചൂടായി വരുന്ന നേരം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 2 ടേബിൾ സ്പൂണുകൾ ഉണ്ടാവും. ഇനി നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ മൂപ്പിക്കാൻ ഇട്ടിട്ടുണ്ട്. അതൊന്നായി വരുന്ന നേരം നമുക്കിതിലേക്ക് നമ്മുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കിനി സോഫ്റ്റായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്കുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ഉള്ളി ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മുരിപ്പിച്ചെടുക്കാം. നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഒന്ന് കുക്കായി വന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ബൗൾ ചിക്കൻ ഉണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് വേവിച്ചിട്ട് ക്രഷ് ചെയ്തെടുത്തത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ പൊട്ടാറ്റോ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊട്ടാറ്റോയും മസാലയും വെൽ കമ്പൈൻഡ് ആവണ വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ കണ്ടോ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല മണമൊക്കെ വരാൻ തുടങ്ങിയിട്ട് ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കവർ ചെയ്ത് മൂടി വെക്കാം. അപ്പോഴേക്കും ഒന്ന് ചൂടാറിക്കോളും. അപ്പം നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മസാല ഇവിടെ ആവശ്യത്തിന് സഹിക്കാൻ പറ്റാവുന്നൊരു ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഇവിടെ 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതും ബ്രെഡ് ക്രംസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഇല്ലയെന്നുണ്ടെങ്കിൽ സേമിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ കട്ട്ലേറ്റിന് വേണ്ടി ഞാൻ ഇങ്ങനത്തെ ഒരു ലവ് ഷേപ്പിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ജസ്റ്റ് കൈക്കൊണ്ട് ഞാനൊരു കാണിച്ചു തരാം. ഒരു റൗണ്ട് ആക്കി എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താലും മതി. അല്ലെങ്കിൽ വല്ല കുപ്പിയുടെ മൂടിൽ വെച്ചിട്ടായാലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു മോൾഡിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ ഷേപ്പ് ഒന്ന് ആക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള മസാല വെച്ച് കൊടുത്തിട്ട് നമുക്കിത് പ്രസ് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനത്തെ ഷേപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ഷേപ്പാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് മുഴുവനും ഇവിടെ ലോ ഷേപ്പിലാക്കിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുട്ടേൻ്റെ മിക്സിയിൽ ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിൽ എടുത്തിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഒരെണ്ണം കൂടിയും കാണിച്ചു തരാം. ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ നമുക്ക് മുഴുവൻ കട്ട്ലേറ്റും ഒന്ന് ആക്കിയെടുക്കാം. കട്ട്ലേറ്റ് ഇവിടെ ഇതുപോലെ മൊത്തം ബ്രെഡ് ക്രംസിലെടുത്ത് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ പാൻ എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് മീഡിയം ഹീറ്റാക്കി വെച്ചതിന് ശേഷം ഓരോ കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഓരോ കട്ട്ലേറ്റ് വീണ്ടും ഇട്ട് കൊടുക്കാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ 2 സൈഡും കുക്കായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളും ടേസ്റ്റി ആയ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഇന്ന് തന്നെ നോമ്പറക്കാൻ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബൈ, താങ്ക് യു.